HRFിൻ്റെ ഒരു ഫീച്ചറാണ് ലോസ്റ്റ് ബാക്ക്ലിങ്സിനെ കണ്ടെത്താൻ വേണ്ടി. സോ ബാക്ക്ലിങ്സിനകത്ത് നമ്മളെപ്പോഴും ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുതിയ പുതിയ ലിങ്ക്സ് വരുന്ന സമയത്ത് പഴയ ലിങ്ക്സ് പോയിക്കൊണ്ടിരിക്കും. So you can see that ഓരോ മന്തിനകത്ത് ഓരോ ലിങ്ക്സ് പോയിക്കൊണ്ടിരിക്കുന്നത്. You can always come back here and find all those do follow links. നമ്മൾ പോയ ലിങ്ക്സിനെ എല്ലാം കണ്ടെത്തുക. സോ ബേസിക്കലി നമ്മളിപ്പോൾ ഈ ഔട്ട്റീച്ച് എല്ലാം ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേരെടുത്ത് ലിങ്ക് നമ്മുടെ കളയും. ഓക്കെ, ലൈക്ക് മേ ബി ലൈക്ക് നമ്മൾ എന്തായിരിക്കും എക്സ്ചേഞ്ച് ആയിരിക്കും ചെയ്തത്, കൺട്രിബ്യൂഷൻസ് ആയിരിക്കും ചെയ്തത്. സോ വി ക്യാൻ ഓൾവേസ് ഗോ ബാക്ക് ആൻഡ് ചെക്ക് ദിസ് ലിസ്റ്റ്. ലൈക്ക് ഏത് ലിങ്ക്സാണ് നമ്മൾ ലോസ്റ്റ് ചെയ്തത്, ആ ലിങ്ക്സിനെ പിന്നെ നമ്മൾ എന്താ ചെയ്യുക, ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി നോക്കുക. സോ ഓൾവേസ് ട്രൈ ടു യൂസ് ദിസ് പെർട്ടിക്കുലർ ഫീച്ചർ ലോസ്റ്റ് ബാക്ക്ലിങ്ക്സ് ആൻഡ് എവറി മന്ത് സ്റ്റാർട്ടിങ്ങിനകത്ത് ഇത് നോക്കുക, ഏതാണ് ലോസ് അയക്കുന്നത്, ആ ലിങ്ക്സിനെ പോയിട്ട് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി നോക്കുക. സോ ദിസ് ദ വൺ ഓഫ് ദ വേ ഹൗ യു ക്യാൻ ക്യാപ്ചർ ഓൾ ദോസ് ലോസ്റ്റ് ലിങ്ക്സ്. മോസ്റ്റ് ഓഫ് ദ ടൈം നമുക്ക് അവർ ചെറിയ എഡിറ്റ് ചെയ്തപ്പോൾ പോയതായിരിക്കും, അല്ലെ പിന്നെ അവർ മറന്നു പോയതായിരിക്കും, അങ്ങനത്തെ സിനാരിയോയിലായിരിക്കും. ബട്ട് ഇഫ് യു ഡോണ്ട് റീച്ച് ദേ വിൽ നെവർ ഗോയിങ് ടു ഇറ്റ് അഗെയിൻ. സോ ഓൾവേസ് ട്രൈ ടു യൂസ് ദിസ് പർട്ടിക്കുലർ ഫീച്ചേഴ്സ് ഫോർ getting those links which has lost. Follow for more updates like this. Vipin Nair. See you guys in next video. If you like, please subscribe and share with your friends. Bye bye. Take care.